Hello friends, Lija's Kitchen like എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദാൽ തടുക്കയാണ് ട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡിഷ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മൾ എങ്ങനെയാണ് ഈ ഡിഷ് ഉണ്ടാക്കുന്നതെന്ന് നോക്കുക. അതിനു മുന്നേറ്റ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഡിഷിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ദാൽ തടുക്ക ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ? ദൂർദാള് സാമ്പാർ പരിപ്പ് 1 കപ്പിൽ എടുത്തിട്ടുണ്ട്. അപ്പം അതേ അളവിൽ തന്നെ നമ്മൾ മൈസൂർ ദാൾ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ചെറുപയറിൻ്റെ പരിപ്പ് കേട്ടോ. അപ്പം ഞാൻ ആ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഉപ്പുപൊടി കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് നല്ല തീയിൽ 3 പ്രഷർ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ദാൽ തടുക്ക തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ദാൽ തടുക്ക ഉണ്ടാക്കാനായിട്ട് ഇവിടെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 1 ടീസ്പൂൺ ക്യുമിൻ സീഡ് ജീരകം, ചെറിയ ജീരകം ഒഴിച്ചു കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് സവാള നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായി അരിഞ്ഞ്. ഒരു 5 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മല്ലി പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ദാൽ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെ അത് വെന്ത് കിട്ടണം. 3 പ്രഷർ ഇറക്കി വെച്ചിട്ട് നമ്മൾ പ്രഷർ പോകണം വെയിറ്റ് ചെയ്യണം, എന്നിട്ട് ഓപ്പൺ ചെയ്യണം. പിന്നെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ തിക്നെസ് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണ്. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിക്നെസ്സിൻ്റെ കാര്യം നിങ്ങൾക്ക് കുറച്ചും കൂടി അളവ് വേണമെങ്കിൽ ആക്കാം. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കുന്നത്. ഇതാണ് ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ കിട്ടുന്ന തിക്നെസ്. നമ്മുടെ പരിപ്പ് കറി തിളച്ച് തുടങ്ങി. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. വറുത്തിടാനായിട്ട് കടായി വെച്ചിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 1 ടീസ്പൂൺ കടുക് മസ്റ്റർഡ് നമുക്ക് അരിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് 4 പച്ചമുളക് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാണ് നമ്മൾ ഈ വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദാൽ തഡ്ക ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നല്ല ഡിഷസുമായിട്ട് വേഗം തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ, താങ്ക് യു.